தான் வார்த்தைகள். SSLC പ്ലസ് ടു പരീക്ഷകൾ ഇന്ന് മുതൽ. വെഞ്ഞാറമൂട് കോവിഡ് സ്ഥിരീകരിച്ച വ്യക്തിയുമായി നേരിട്ട് സമ്പർക്കം പുലർത്തിയത് 43 പേർ. BPL അന്ത്യോദയ കാർഡുടമകൾക്ക് 1000 രൂപ ധനസഹായം പ്രഖ്യാപിച്ച സംസ്ഥാന സർക്കാർ. വന്ദേ ഭാരത് മിഷൻ 3 ഘട്ടം ഇന്ന് മുതൽ. സംസ്ഥാനത്തെ ആരാധനാലയങ്ങൾ തുറക്കുവാൻ അനുമതി നൽകണമെന്ന മുസ്ലിം ലീഗ്. വിശദമായ വാർത്തകളിലേക്ക്. സംസ്ഥാനത്ത് കൊറോണ വൈറസ് വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രഖ്യാപിച്ച ലോക്ക്ഡൌൺ മൂലം മാറ്റിവെച്ച SSLC പ്ലസ് ടു പരീക്ഷകൾ ഇന്നു മുതൽ പുനരാരംഭിക്കും. വൻ തയ്യാറെടുപ്പുകളോടെയാണ് പരീക്ഷകൾ പുനരാരംഭിക്കുക. പരീക്ഷ നടക്കുന്ന എല്ലാ പരീക്ഷാ കേന്ദ്രങ്ങളിലും ആരോഗ്യ പ്രവർത്തകരെയും പോലീസിനെയും വിന്യസിപ്പിക്കും. 13 ലക്ഷം വിദ്യാർത്ഥികളാണ് സംസ്ഥാനത്തെ വിവിധ പരീക്ഷാ കേന്ദ്രങ്ങളിലായി പരീക്ഷ എഴുതുവാനെത്തുക. മാസ്ക് നിർബന്ധം. സ്കൂളിന് മുന്നിൽ കൈകൾ അണുവിമുക്തമാക്കും. ഒരു ഹാളിൽ പരമാവധി 20 കുട്ടികൾ മാത്രം തുടങ്ങിയ കർശന നിർദ്ദേശങ്ങളാണ് സ്കൂൾ അധികൃതർക്ക് നൽകിയിട്ടുള്ളത്. വെഞ്ഞാറമൂട്ടിൽ കൊറോണ വൈറസ് സ്ഥിരീകരിച്ച വ്യക്തിയുമായി നേരിട്ട് സമ്പർക്കം പുലർത്തിയത് 4 പഞ്ചായത്തുകളിൽ നിന്നായി 43 പേർ. രോഗം സ്ഥിരീകരിച്ച യുവാവ് സന്ദർശിച്ച ബാർബർ ഷോപ്പ് അടപ്പിച്ചു. വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനും യുവാവിൻ്റെയും വീട് ഫയർഫോഴ്സ് അണുവിമുക്തമാക്കുകയും ചെയ്തു. നേരിട്ട് സമ്പർക്കം പുലർത്തിയ നെല്ലനാട് ഗ്രാമപഞ്ചായത്തിൽ നിന്നും 26 പേരും മാണിക്കൽ ഗ്രാമപഞ്ചായത്തിൽ 11 പേരും നിരീക്ഷണത്തിലാണ്. പുല്ലമ്പാറ ഗ്രാമപഞ്ചായത്തിൽ 3 പേരും പുളിമാത്ത് ഗ്രാമപഞ്ചായത്തിൽ 3 പേരും നിരീക്ഷണ പട്ടികയിലുണ്ട്. ഇതിൽ 14 പേർ വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരാണ്. അതേസമയം രോഗിയുടെ റൂട്ട് മാപ്പ് DMO നേതൃത്വത്തിൽ തയ്യാറാക്കുന്നു. കൊറോണ വൈറസ് ബാധയുടെ പശ്ചാത്തലത്തിൽ സർക്കാർ പ്രഖ്യാപിച്ച സാമ്പത്തിക പാക്കേജിന്റെ ഭാഗമായി ക്ഷേമ പെൻഷനുകൾ ഉൾപ്പെടെ ഒരു ധനസഹായവും ലഭിക്കാത്ത BPL അന്ത്യോദയ കാർഡുടമകൾക്ക് 1000 രൂപ വീതം വിതരണം ചൊവ്വാഴ്ച മുതൽ ആരംഭിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നാണ് ധനസഹായം അനുവദിക്കുന്നത്. ഈ വിഭാഗത്തിൽപ്പെടുന്ന 14,78,236 കുടുംബങ്ങൾക്ക് ധനസഹായം ലഭ്യമാകും. June 6 വരെയാണ് വിതരണം. അർഹതയുള്ള വീടുകളിൽ സഹകരണ ബാങ്ക് ജീവനക്കാർ തുക എത്തിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പ്രവാസികളെ തിരിച്ചെത്തിക്കുന്ന വന്ദേ ഭാരത് മിഷൻ 3 ഘട്ടം ഇന്ന് തുടങ്ങും. UAE നിന്നും എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ 7 വിമാനങ്ങളും ബഹ്റിനിൽ നിന്നും 1 വിമാനവുമാണ് ഇന്ന് കേരളത്തിലേക്ക് എത്തുന്നത്. ദുബായിൽ നിന്നും കേരളത്തിലെ 4 വിമാനത്താവളങ്ങളിലേക്കും ഇന്ന് വിമാനമുണ്ടാകും. അബുദാബിയിൽ നിന്ന് കണ്ണൂർ, കോഴിക്കോട്, തിരുവനന്തപുരം എന്നിവിടങ്ങളിലേക്ക് വിമാനമെത്തും. ബഹ്റിനിൽ നിന്ന് കോഴിക്കോട്ടേക്കാണ് സർവീസ്. ദുബായ് കൊച്ചി വിമാനം വൈകുന്നേരം 5:25 നെടുമ്പാശ്ശേരിയിൽ ഇറങ്ങും. ദുബായ് കണ്ണൂർ വിമാനം വൈകുന്നേരം 6:00, ദുബായ് കോഴിക്കോട് വിമാനം രാത്രി 9:00 നാട്ടിലെത്തും. കേരളത്തിലെ ആരാധനാലയങ്ങൾ തുറക്കുവാൻ അനുമതി നൽകണമെന്ന ആവശ്യവുമായി മുസ്ലിം ലീഗ് രംഗത്ത്. ഷോപ്പുകളും ബസ് സർവീസും ആരംഭിച്ച സ്ഥിതിക്ക് മുൻകരുതൽ ഉറപ്പാക്കിയും ലോക്ക്ഡൌൺ നിർദ്ദേശങ്ങൾ പാലിച്ചും കൊണ്ട് ആരാധനാലയങ്ങൾ തുറക്കുവാൻ അനുമതി നൽകണമെന്നാണ് മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി KPA മജീദ് ആവശ്യപ്പെട്ടത്. ലോക്ക്ഡൌൺ നിർദ്ദേശങ്ങളിൽ ആരാധനാലയങ്ങൾക്കും ഇളവ് നൽകി വിശ്വാസ സമൂഹത്തിന്റെ ഒന്നിച്ചുള്ള പ്രാർത്ഥനകൾക്കുള്ള ആവശ്യം സർക്കാർ പരിഗണിക്കണം. സാമൂഹിക അകലം ഉറപ്പാക്കി ആരാധനാലയങ്ങളിൽ പ്രാർത്ഥന നടത്തുന്നതിന് അനുവാദം നൽകണമെന്നും മജീദ് പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. അതേസമയം കേരളത്തിൽ കോവിഡ് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ പള്ളികൾ പെട്ടെന്ന് തുറക്കുവാൻ ആവശ്യപ്പെടുന്നത് കൂടുതൽ ആപത്തുണ്ടാക്കുമെന്ന് കോഴിക്കോട് പാളയം ജുമാ മസ്ജിദ് ചീഫ് ഇമാം ഡോക്ടർ ഹുസൈൻ മടവൂർ പറഞ്ഞു. ഇതോടെ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം. ട്രൂ ടിവിയുടെ കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെല്ലൈക്കൺ അമർത്തൂ.